ब्रह्मणेभ्यो वैष्णवेभ्यो नमो नमः। नमो ओं विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते जयपदाग स्वामिनिधि नामिने नमाचार्यपादाय निरैक्तप्रदायिने गौरकथाधामदाय नगरग्रामतारिणे नमो ओं विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने नमस्ते सरस्वती देवे गौरवाणी प्रजारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण എല്ലാവർക്കും പ്രണാമം. മാതാജി ആരുണ്ടൊക്കെ വർത്താനം പറഞ്ഞ എല്ലാരെയും മ്യൂട്ട് ചെയ്യും മാതാജി. എനിക്ക് പറ്റത്തില്ല, അതുകൊണ്ടാണ് ഞാൻ നോക്കി, എനിക്ക് പറ്റത്തില്ല. എല്ലാരും മ്യൂട്ട് ആക്കണമെന്ന് പറഞ്ഞു മണിഭൂഷിത മാതാജി പ്രത്യേകം. ഹരേ കൃഷ്ണ. കൃഷ്ണ ശ്രീ രാധാഗോവിന്ദ മന്ദിർ വിസ്കൺ മംഗലാപുരത്തിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം, എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. നമ്മളിന്ന് പുതിയ സ്കന്ധത്തിലേക്ക് പോയി, രണ്ടാമത്തെ സ്കന്ധം അല്ലേ. അപ്പൊ എല്ലാവർക്കും സന്തോഷമായില്ലേ രണ്ടാമത്തെ സ്കന്ധത്തിലോട്ട് പോയപ്പോ? ആദ്യത്തെ നീണ്ട സ്കന്ധമായിരുന്നു, 19 അധ്യായങ്ങൾ ഉണ്ടായിരുന്നു അല്ലേ. എല്ലാ സന്തോഷം മാതാജി, ഒരുപാട് സന്തോഷം. വലിയ ഒരു ബുക്കാണ്. വലിയൊരു ബുക്ക് തീർത്ത് ഒരു വർഷം തീർന്നല്ലോ. അപ്പൊ അതിന് അടുത്ത് രണ്ടാമത്തെ സ്കന്ധത്തില് ചെറിയ സ്കന്ധമാണ്, 10 അധ്യായങ്ങളെ. അപ്പൊ ഏറ്റവും ചെറിയ അധ്യായമായിട്ടാണ് ഇത് കണക്കാക്കുന്നത്. 12ാമത്തെ ചെറുതാണ്, അത് ചെറുതാണ്. അല്ലാതെ നോക്കുമ്പോ അതൊഴികെ ബാക്കി നോക്കുമ്പോൾ ചെറിയ ഒരു അധ്യായം സ്കന്ധമായിട്ട് വരുന്ന വെറും 10 അധ്യായമായിട്ട്. പക്ഷെ വിഷയം വളരെ ഗഹനമായിട്ടുള്ള വിഷയമാണ്, ഡീപ്പായിട്ടുള്ള വിഷയമാണ്. കാരണം എന്താന്ന് വെച്ചാല് അതാണ് സൃഷ്ടിയെ കുറിച്ചൊക്കെ പറയുന്നതാണ് അല്ലെ. സൃഷ്ടികർമ്മങ്ങളെ കുറിച്ച് പറയുന്നു, പ്രപഞ്ച സൃഷ്ടിയെ കുറിച്ച് പറയുന്നു, വിശ്വരൂപത്തെ കുറിച്ച് പറയുന്നു, പിന്നെ അഷ്ടാംഗ യോഗയെ കുറിച്ച് പറയുന്നു, പിന്നെ മറ്റ് യോഗകളെ കുറിച്ചും പറയുന്നുണ്ട്. കർമ്മയോഗ, ജ്ഞാനയോഗ, അഷ്ടാംഗ യോഗ. ഇതില് ഏറ്റവും മെച്ചം എന്ന് പറയുന്നത് ഇതൊന്നുമല്ല, ഏതാണ്? ഭക്തിയോഗയാണ് ഏറ്റവും മെച്ചമായിട്ടുള്ള യോഗ, ശ്രേഷ്ഠമായിട്ടുള്ളത്, എളുപ്പമായിട്ടുള്ളത്, ഭഗവാനെ എളുപ്പത്തിൽ പ്രാപിക്കാൻ സാധിക്കുന്നത് എന്ന് പറയുന്നെങ്കിലും ഭക്തി ഉണ്ടാകാനായിട്ട് ബുദ്ധിമുട്ടാണ്. കാരണം എല്ലാം നൽകിയാലും ഭഗവാൻ ഭക്തി നൽകത്തില്ല എന്നാണ് പറയുന്നത്. അത്രയ്ക്ക് ബുദ്ധിമുട്ടാണ് ഭക്തി ഉണ്ടാകാൻ. കാരണം എന്താണ്? ഭഗവാന്റെ ഭക്തനായി കഴിഞ്ഞാൽ ഭഗവാൻ ഭക്തന്റെ അടിമയായിട്ട് മാറും അല്ലേ. നമ്മൾ ഭൃഗു മഹർഷിയുടെ കാര്യം പഠിച്ചിട്ടുണ്ട് അല്ലേ. അപ്പൊ പരമഭക്തനാണ് ഭൃഗു. അതുകൊണ്ട് എന്ത് ചെയ്തു? അദ്ദേഹം ചവിട്ടിയപ്പോഴും എന്താണ്, ആ കാല് വേദനിച്ചോ എന്നാണ് തിരിച്ചു ചോദിക്കുന്നത് അല്ലേ. എന്നിട്ട് അതിന്റെ അടയാളം തന്നെ മായ്ക്കാതെ ഇട്ടിരിക്കുകയായിരുന്നു അല്ലെ. അപ്പൊ അത്രയ്ക്ക് ഭക്തവത്സലനായ, അതായത് ഭക്തന്റെ ദാസനായിട്ട് മാറുന്നത് കൊണ്ട് തന്നെ ഭഗവാൻ നമ്മളായാലും അങ്ങനെയാണല്ലോ. ആർക്കെങ്കിലും നമ്മളൊരു അടിമയാകുന്നുണ്ടോ, നമ്മളത് കൊടുക്കാനായിട്ട്, ആ സ്ഥാനം കൊടുക്കാനായിട്ട് നമ്മളും ഇച്ചിരി മനസ്സ് അല്ലേ അത്രയ്ക്ക് ഇഷ്ടപ്പെടത്തില്ല. അപ്പൊ ഭഗവാനും ഭക്തവത്സലനാണെങ്കിലും ഭക്തി കൊടുക്കുന്നത് വളരെ റയറായിട്ടാണ്, വളരെ വിരളമായിട്ടാണ് കൊടുക്കുന്നത്. കൊടുത്താല് പിന്നെ അങ്ങേയറ്റമാണ് അല്ലെ. കൊടുത്തു കഴിഞ്ഞാല് ഭക്തനെ എല്ലാ തരത്തിലും ഭഗവാൻ അനുകൂലിക്കും, അനുഗ്രഹിക്കും, ഭക്തന്റെ ദാസനായിട്ട് മാറുകയും ചെയ്യും എന്നാണ്. അപ്പൊ അങ്ങനെ ഗഹനമായിട്ടുള്ള വിഷയങ്ങളാണ് ഇതിൽ പറയുന്നത്. അപ്പൊ ഭക്തിയുടെ സേവനത്തിലൂടെ ഭഗവാനെ എങ്ങനെ പ്രാപിക്കാമെന്ന് വളരെ വ്യക്തമായിട്ട്, അതായത് ഭക്തിയോഗയിലൂടെ വളരെ വ്യക്തമായിട്ട് സ്ഥാപിക്കുകയാണ് ശിവദേവ ഗോസ്വാമി ഈ സ്കന്ധത്തില് ചെയ്യുന്നത്. അപ്പൊ ഇതില് ഭക്തിയോഗയാണ് പ്രധാനം, ഭക്തിയുടെ സേവനമാണ് പ്രധാനം.
നമുക്കറിയാം ഏതാണ് അഷ്ടാംഗ യോഗിയാണെങ്കിൽ ബ്രഹ്മന് ലയിക്കും, അതേസമയം ജ്ഞാനയോഗിയാണെങ്കിൽ പരമാത്മാവിൽ വരെ എത്തിച്ചേരുള്ളൂ. സത്ത് ചിത്ത്, അപ്പൊ അതാണ് ആദ്യത്തേത് സത്ത് കിട്ടും, രണ്ടാമത്തതിൽ ചിത്തും കൂടെ കിട്ടും, രണ്ടെണ്ണം ആകും. പക്ഷെ മൂന്നാമത്തെ ഭക്തി യോഗയിലൂടെ വന്നാലേ ഏത് കിട്ടുള്ളൂ? ആനന്ദം കൂടെ കിട്ടുള്ളൂ അല്ലേ? അപ്പൊ സച്ചിത് ആനന്ദം കിട്ടണമെങ്കിൽ നമ്മൾ ഏത് തന്നെ പ്രാക്ടീസ് ചെയ്യണം? ഭക്തി യോഗ തന്നെ പ്രാക്ടീസ് ചെയ്യണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ പരമപ്രദ പ്രാപ്തിക്ക് അതാണ് പദത്തിൽ നമുക്ക് എത്തിച്ചേരണമെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള പദം, അതായത് ഗോലോക വൃന്ദാവനം അല്ലെങ്കിൽ ആത്മീയ ലോകം അല്ലെ, എവിടെയാണെങ്കിലും എത്തിച്ചേരണമെങ്കിൽ നമ്മൾ ഏത് തന്നെ പ്രാക്ടീസ് ചെയ്യണം? ഭക്തിയോഗ തന്നെ, ഭക്തിയോഗ സേവനത്തിലൂടെ പ്രാക്ടീസ് ചെയ്യണം എന്നാണ് പറയുന്നത്. അപ്പൊ അതിന്റെ ഹെഡിങ് തന്നെ ഏതാണ്? ഭഗവത് സാക്ഷാത്കാരത്തിലേക്കുള്ള ആദ്യ പടി അല്ലെ, അപ്പൊ ആദ്യത്തെ സ്റ്റെപ്പ് എന്നാണ് അല്ലെ, നമ്മൾ തുടക്കം എന്തായിരിക്കണം എന്നുള്ളതാണ് ഇതിൽ പറയുന്നത്. ബിഗിനിങ്, സ്റ്റാർട്ടിങ് എങ്ങനെയായിരിക്കണം എന്നാണ്. അപ്പൊ ഇതിലെ കാവ്യ ആരംഭത്തില് മംഗളാചരണം എന്ന് പറയുന്നത് നാരദ മഹർഷി ആർക്ക് പറഞ്ഞു കൊടുത്തതാണിത്? ഓം നമോ ഭഗവതേ വാസുദേവായ ആർക്ക് പറഞ്ഞു? ധ്രുവ മഹാരാജാവിന്. ധ്രുവൻ അല്ലെ. അപ്പൊ ബാലനായ ധ്രുവൻ ഉപദേശിച്ചു കൊടുത്തതാണ്. അപ്പൊ ഈ മന്ത്രത്തിലൂടെയാണ് ഭഗവാന് ക്ഷണിക്കേണ്ടത് എന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലെ. അപ്പൊ ഭഗവാനെ പ്രീതിപ്പെടുത്തി ഭഗവാൻ പ്രത്യക്ഷമാകുന്നത്. അപ്പൊ ഇതില് പ്രീതിപ്പെട്ട് ഏതോ 6 മാസം കൊണ്ട് തന്നെ ഭഗവാനെ ഈ മന്ത്രത്തിലൂടെ പ്രീതിപ്പെടുത്താനായിട്ട് മഹാരാജ രാജകുമാരന് സാധിക്കുകയുണ്ടായി. അങ്ങനെ ശംഖ് കൊണ്ട് ഭഗവാനിൻ്റെതോ തലയെ തൊടുകയും അല്ലെ, എല്ലാവിധ അനുഗ്രഹങ്ങളും കിട്ടുകയും ചെയ്തു. ആധ്യാത്മികമായിട്ടുള്ള ചിന്ത വരാനായി ഭൗതിക ചിന്തയോടുകൂടി എത്തിച്ചേർന്നിരുന്ന ധ്രുവ രാജകുമാരൻ അതെല്ലാം മറന്ന് എന്തായിട്ട് മാറി? ആത്മീയ ചിന്തയുള്ള ആളായിട്ട് മാറി. ഞാന് ഏതാണ് യജം അല്ലെ, യജം എന്ന് പറയുന്നത് എന്താണ്? പവിഴം അല്ലെ. പവിഴത്തിനെ ആഗ്രഹിക്കുന്നതിന് പകരം ഞാൻ കുപ്പിച്ചില്ലുകളെയാണല്ലോ ആഗ്രഹിച്ചത് എന്നാണ് പറഞ്ഞത് അല്ലെ. അതായത് കുപ്പിച്ചില്ല് ഏതുപോലെയാണ്? ഭൗതികമായിട്ടുള്ള എല്ലാം നശിക്കുന്നതാണ്. കുപ്പിച്ചില്ല് എന്ന് പറയുമ്പോൾ നശിക്കുന്നതാണ് അല്ലെ, തവിട് പൊടിയായിട്ട് പോകുന്നതാണ്, അങ്ങേറ്റത്തെ നാശം സംഭവിക്കുന്നതാണ്. അങ്ങനെയുള്ള ഭൗതികമായിട്ടുള്ള ആഗ്രഹമായിരുന്നല്ലോ എനിക്കുണ്ടായിരുന്നത്. അപ്പൊ ഞാൻ എത്ര മോശമായിട്ടുള്ള ആഗ്രഹത്തോടെയാണ്, ചീപ്പായിട്ടുള്ള ആഗ്രഹത്തോടു കൂടിയാണ് വന്നത്, നികൃഷ്ടമായിട്ടുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ഭഗവാന് പ്രകീർത്തിച്ചത് എന്ന് ധ്രുവരാജകുമാരന് തോന്നി. അത്രയ്ക്ക് ഏതാണ് പശ്ചാത്താപം തോന്നുകയായിരുന്നു ചെയ്തത്. അപ്പൊ ഭഗവാനെ സ്തുതിക്കാനുള്ള എല്ലാ സ്തുതികളും ബുദ്ധിയിൽ ഉദിച്ചത് ഭഗവാൻ ശംഖ് കൊണ്ട് തലയിൽ സ്പർശിച്ചപ്പോഴാണ് അല്ലെ. എല്ലാ ബുദ്ധിയും ഭഗവാന്റെ സ്തുതിക്കാനുള്ള പ്രാർത്ഥനകളെല്ലാം കുട്ടിക്ക് ഓർമ്മ വന്നു. ഒന്നും ഇല്ലാതെയാണ് പോയത് അല്ലെ, പക്ഷെ ഇപ്പൊ എല്ലാം ഉണ്ടാകാനായിട്ട്, എല്ലാം കിട്ടാനായിട്ട് അല്ലെ, അങ്ങനെയുള്ള ഒരു അനുഗ്രഹമാണ് ഭഗവാനിലൂടെ കിട്ടിയത്. അങ്ങനെ അപ്പം മുതൽ എന്തായിട്ട് ആത്മീയ ചിന്തയുള്ള ഒരു വ്യക്തിയായിട്ട് അങ്ങനെ മാറുകയും ധ്രുവലോകം വരെ ഒരിക്കലും നശിക്കാത്ത പ്രളയത്തിലെ മഹാപ്രളയത്തിൽ പോലും നശിക്കാത്ത ലോകം, അതായത് ഭൗതിക ലോകത്തിലെ വൈകുണ്ഠമായിട്ടാണ് ഏതിനറിയപ്പെടുന്നത്? ധ്രുവലോകത്തെ അറിയപ്പെടുന്നത്. അതായത് ആത്മീയ ലോകം തന്നെ അല്ലെ. ഭൗതിക ലോകത്തിലെ ആത്മീയ ലോകം ആയിട്ടാണ് അതിനെ കണക്കാക്കുന്നത്. മഹാപ്രളയത്തിൽ പോലും നശിക്കാത്ത ഇതാണ് ലോകം, ധ്രുവലോകം തന്നെ ധ്രുവകുമാരന് നൽകുകയുണ്ടായി. അപ്പൊ ഈ മന്ത്രമാണ് ജപിച്ചത്. ഓം നമോ ഭഗവതേ വാസുദേവായ. അങ്ങനെയാണ് അത് തുടങ്ങുന്നത് അല്ലെ, മംഗളാചരണമായിട്ടാണ്. അപ്പൊ അതിന്റെ ഇതാണ് പ്രധാന പദാർത്ഥത്തിൽ പറയുന്നു ഓ അല്ലയോ എന്റെ ഭഗവാനെ. ഓങ്കാര ശബ്ദമാണ് അല്ലെ, ഓം എന്ന് പറയുന്ന ഓങ്കാര ശബ്ദം. അത് നമ്മൾ ഭഗവാനെ വിളിക്കുന്നതാണ്. നമഃ, ഞാൻ അങ്ങയെ സാദരം പ്രണമിക്കുന്നു. ഭഗവതേ, പരമ ദിവ്യോത്തമ പുരുഷനെ. വാസുദേവായ, വസുദേവ പുത്രനായ ശ്രീകൃഷ്ണ ഭഗവാനെ. അപ്പൊ സിമ്പിൾ ആയിട്ടുള്ളതാണ് അല്ലെ. അപ്പൊ കുറച്ച് കാര്യങ്ങളെ പറയുന്നുള്ളൂ. വസുദേവ പുത്രനായ ശ്രീകൃഷ്ണ ഭഗവാൻ ആരാണ്? പരമദിവ്യോത്തമ പുരുഷനാണ്. അങ്ങയെ ഞാൻ സാദരം പ്രണമിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ തുടങ്ങുന്നത് ഓങ്കാര ശബ്ദത്തിലാണ് തുടങ്ങുന്നത്. ഹരേ കൃഷ്ണ. സർവവ്യാപിയായ പരമദിവ്യോത്തമ പുരുഷ, അല്ലയോ ഭഗവാനെ, ഞാൻ അങ്ങയെ സാദരം പ്രണമിക്കുന്നു. വിവർത്തനത്തിൽ ശ്രീല പ്രഭുപാദർ പറയുന്നു.
അടുത്ത ഭാവാർത്ഥത്തിൽ പറയുന്നു വാസുദേവായ എന്നതിനാൽ വസുദേവപുത്രനായ ശ്രീകൃഷ്ണ ഭഗവാനെ അർത്ഥമാക്കുന്നു. ഇപ്പൊ വാസുദേവായ, വസുദേവപുത്രനാണ് വാസുദേവായ അല്ലെ. അപ്പൊ ശ്രീകൃഷ്ണ ഭഗവാനെയാണ് ഉദ്ദേശിച്ചത് എന്നാണ് ഇവിടെ പറയുന്നത്. കാരണം എന്റെ കുട്ടിയാണ്, കുട്ടിക്ക് ആരാണ് ഏതാണെന്നൊന്നും അറിയില്ല അല്ലെ. അപ്പൊ നാരദ മഹർഷി ഉപദേശിച്ചു കൊടുത്തു. അതേപോലെ മാതാവ് ഉപദേശിച്ചിരുന്നു. എന്താണ്? ഭഗവാനെ എല്ലാം നൽകുന്ന ഞാൻ ഒരാൾ, നിന്റെ മാത്രം മാതാവാണ്. അതേസമയം ലക്ഷോപലക്ഷം ജീവസത്തകളുടെ പിതാവായ ആരനെ നമസ്കരിക്കണം, ഭഗവാനെ നമസ്കരിക്കണം. ആരാ ഏതാണെന്നും പറഞ്ഞിട്ടില്ല. ആ ശക്തിയെ അല്ലെ, നീ നമസ്കരിക്കണം, വണങ്ങണം എന്നേ പറഞ്ഞു കൊടുത്തുള്ളൂ. അപ്പം നാരദ മഹർഷിയാണ് മന്ത്രം ഉപദേശിച്ചു കൊടുത്തത്. അപ്പൊ ആ മന്ത്രം എന്ന് പറയുന്നത് എന്താണ്? വലിയ അർത്ഥമുള്ള ചെറിയ വാക്കുകളാണ് അല്ലെ. അർത്ഥം വലുതാണ്, പക്ഷെ വാക്കുകൾ കുറച്ചേ ഉള്ളൂ. ലളിതമായിട്ടുള്ള വാക്കുകളാണ്. ഒരു കൊച്ചു കുഞ്ഞല്ലേ, 5 വയസ്സല്ലേ ആയിട്ടുള്ളൂ. അപ്പൊ ആ കുട്ടിക്ക് പറയാൻ പറ്റുന്ന മാത്രമാണ് ഇത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ആർക്കും പറയാൻ പറ്റുന്നതല്ല. അപ്പൊ അർത്ഥവ്യാപ്തി ഉണ്ട് അതിന്. വാസുദേവനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ നാമജപത്തിലൂടെ ഒരുവന് ദാനം, വൈരാഗ്യം, തപശ്ചര്യ എന്നിവയുടെ എല്ലാ നല്ല ഫലങ്ങളും പ്രാപ്തമാകുന്നതിനാൽ ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ഈ മന്ത്രജപത്താൽ രചയിതാവ് അല്ലെങ്കിൽ പ്രാസംഗികൻ അല്ലെങ്കിൽ ശ്രീമദ് ഭാഗവത ആഖ്യാതാവ് സർവ ആനന്ദത്തിന്റെ സംഭരണിയായ സർവദിവ്യോത്തമ പുരുഷൻ ശ്രീകൃഷ്ണന് തന്റെ ആദരപൂർവമായ നമസ്കാരങ്ങൾ അർപ്പിക്കുകയാണ്. അപ്പൊ ഇവിടെ എന്താണ്? ആരാണ് ശ്രീകൃഷ്ണൻ എന്ന് പറയുന്നു? പരമദിവ്യോത്തമ പുരുഷനാണ്, പുരുഷന്മാരിൽ ശ്രേഷ്ഠനാണ് അല്ലെ. ദിവ്യ ഉത്തമ, പരമ ദിവ്യ ഉത്തമ അല്ലെ. അപ്പൊ ഒരുപാട് സൂപ്പർലേറ്റീവ്സ് ആണ് അവിടെ പറയുന്നത് അല്ലെ. അങ്ങനത്തെ പുരുഷനാണ്, വ്യക്തിത്വമുള്ള ആളാണ്, വ്യക്തി രൂപമുള്ള ആളാണ്. അതാണ് ശ്രീകൃഷ്ണൻ എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ അത് ആരാ ഉദ്ദേശിക്കുന്നത്? ഈ ശ്രീകൃഷ്ണൻ നമ്മൾ ആദരപൂർവ്വം നമസ്കാരങ്ങൾ അർപ്പിക്കണമെന്ന് ഏതിലൊക്കെ ഉദ്ദേശിക്കുന്നു? രചയിതാവ് ഉദ്ദേശിക്കുന്നു. അത് ഭഗവാനെ കുറിച്ച് പ്രസംഗിക്കുന്നവർ അതാണ് ഉദ്ദേശിക്കുന്നത്. ഭാഗവത ആഖ്യാതാവ് എന്ന് പറയുന്ന വ്യാസ മഹർഷിയും അത് തന്നെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അദ്ദേഹം ആരാണ്? സർവ ആനന്ദത്തിന്റെയും സംഭരണിയാണ് അല്ലെ. കളക്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഏതാ? ആനന്ദ സംഭരണി എന്ന് പറയുമ്പോ അതാണ് നമ്മൾ ജലസംഭരണി, നമുക്കറിയാം. അപ്പൊ എല്ലാം അവിടെ കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്നു. ആനന്ദത്തിന്റെ ഒരു ഏതാണ്? കൂടാരം എന്ന് പറയാം അല്ലെ. അങ്ങനെയാണ് ഭഗവാൻ എന്ന് പറയുന്നത്. അപ്പൊ എല്ലാവരും അത് ഏതിലും സാധിക്കും? ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന് ആ ചെറിയ മന്ത്രം കൊണ്ട് തന്നെ അത് സാധിക്കാം എന്നാണ്. അപ്പം വ്യാസുദേവനാണെങ്കിലും ഭഗവാനെ കുറിച്ച് പ്രസംഗിക്കുന്നവരാണെങ്കിലും പിന്നെ ആരാണ്? എല്ലാ പേരും ഉദ്ദേശിക്കുന്നത് ഏതാണ്? നമുക്ക് എല്ലാവർക്കും എന്ത് വേണം? പരമാനന്ദം ലഭിക്കണം അല്ലെ, സച്ചിദാനന്ദം ലഭിക്കണം. അപ്പൊ അതിന്റെ ഏതാണ്? സംഭരണിയായ ഭഗവാനെയാണ് നമ്മൾ ആദരപൂർവ്വം സമർപ്പിക്കേണ്ടത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നമുക്ക് ഏത് കിട്ടില്ല? ഇതിന്റെ ദാനം, വൈരാഗ്യം, തപസ് എന്നിവയുടെ എല്ലാ ഫലങ്ങളും നമുക്ക് കിട്ടും. അതായത് സാധാരണ നമുക്ക് ലഭിക്കുന്ന കാമ്യകർമ്മങ്ങൾ ചെയ്യുമ്പോൾ കിട്ടുന്ന ആ ഫലങ്ങളായിരിക്കില്ല നമുക്ക് കിട്ടുന്നത്. പിന്നെ ഇവിടെ എന്താ? തപശ്ചര്യ എന്ന് പറയുമ്പോൾ ത്യാഗമാണ്. വൈരാഗ്യം എന്ന് പറഞ്ഞാൽ ഭൗതികതയോടുള്ള വൈരാഗ്യം. ദാനം എന്ന് പറയുന്നത് നമ്മൾ പലതരത്തിൽ ദാനം ചെയ്യും അല്ലെ. അപ്പൊ ഭഗവാനെ കുറിച്ചുള്ള അറിവ് പകർന്നു കൊടുക്കുന്നത് ദാനമായിട്ട് നമുക്ക് കണക്കാക്കാം അല്ലെ. അത് നമ്മൾ ഏതാണ്? ഒരു ഇച്ഛയും ഇല്ലാതെ, ഫലം ഇച്ഛിക്കാതെ നമ്മൾ പകർന്നു കൊടുക്കുന്നതാണ് അല്ലെ. അങ്ങനെ കൊടുക്കുമ്പോ അതിനെ നമ്മൾ ദാനം എന്ന് പറയും. ഫലം ഇച്ഛിക്കാതെ പകർന്നു കൊടുക്കുന്നതിന്. നമ്മൾ ഒരു ദാനം ചെയ്യുമ്പോൾ ഫലം ഇച്ഛിച്ചുകൊണ്ടല്ല കൊടുക്കേണ്ടതല്ലേ. അപ്പൊ ദാനം, വൈരാഗ്യം, തപശ്ചര്യ എന്നീ 3 കാര്യങ്ങൾ നമുക്ക് ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രത്തിന് ലഭിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. ശ്രീമദ് ഭാഗവതത്തിന്റെ 1-ാം സ്കന്ധത്തിൽ സൃഷ്ടിയുടെ തത്വങ്ങൾ വിശദീകരിച്ചിരിക്കുന്നത് കൊണ്ട് അതിനെ സൃഷ്ടി എന്ന് വിളിക്കുക. അപ്പൊ ഓരോ സ്കന്ധത്തിനെയും ഓരോ പേരിൽ വിളിക്കുന്നു. അപ്പൊ 1-ാമത്തെ സ്കന്ധത്തിന് ഏതിന്റെ പറയുന്ന? സൃഷ്ടി. അപ്പൊ അതിൽ കൂടുതൽ സൃഷ്ടിയുടെ തത്വങ്ങൾ. ആദ്യത്തെ ഏതാണ്? ശ്ലോകം തന്നെ ഏതാണ് പറയുന്നത്? എന്താണ്? ജന്മാദ്യസ്യതോന്യായതിതരതച്ചാപ്തേഷവിജ്ഞസ്വരാട് ബ്രഹ്മഹൃദായാദികവയെ മുഖ്യസുരയ തേജോവാരി മൃതാം യഥാ വിനിമയോ എത്ര തുസർഗോളമൃഷ ധാംന
തസ്തവോകം സത്യം പരം ധീമഹി. സത്യം പരം ധീമഹി. അപ്പൊ അവിടെ എല്ലാത്തിന്റെ സൃഷ്ടികർത്താവ് ഭഗവാനാണെന്നുള്ളത് വരുന്നു അല്ലെ. അപ്പൊ അതിൽ പ്രത്യേകിച്ച് സംബന്ധ വിഷയത്തെ കുറിച്ചാണ് പറയുന്നത്. രണ്ടാമത്തെ ശ്ലോകം അഭിധേയം, മൂന്നാമത്തെ ശ്ലോകം പ്രയോജനം. അങ്ങനെയാണ് ആദ്യത്തെ 3 ശ്ലോകങ്ങള് പോകുന്നത്. അപ്പൊ ഭാഗവതത്തിന്റെ പ്രധാന തത്വങ്ങളാണ് സംബന്ധം, അഭിധേയം, പിന്നെ ഏതാണ് പ്രയോജനം. സംബന്ധം എന്ന് പറയുമ്പോൾ ഭഗവാനുമായിട്ട് നമ്മൾ എങ്ങനെയാണ് യോഗയിലൂടെ അല്ലെ ബന്ധപ്പെടുന്നത്. യോഗ എന്ന് പറയുന്നത് തന്നെ ബന്ധം അല്ലെ. നമ്മൾ നാമജപത്തിലൂടെ അല്ലെ ഭക്തിയുടെ സേവനത്തിലൂടെ എങ്ങനെയാണ് ബന്ധം സ്ഥാപിക്കുന്നത്. രണ്ടാമത്തെ അഭിധേയം എന്ന് പറയുന്നത് പ്രക്രിയകളാണ്. ഓരോ ഭക്തിയുടെ സേവനത്തിനെ കുറിച്ചൊക്കെയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അഭിധേയം ഭഗവാനെ പ്രാപിക്കാനുള്ള വിവിധ മാർഗങ്ങളെ കുറിച്ച്, പ്രക്രിയകളെ കുറിച്ച്. മൂന്നാമത്തെ പ്രയോജനം എന്ന് പറയുന്നത് പ്രക്രിയയിലൂടെ സംബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഏതാണ് അതിന്റെ ഫലം അല്ലെ. അതായത് നമുക്ക് ധാമം അല്ലെ, അല്ലെങ്കിൽ മുക്തി അല്ലെ, മുക്തി ലഭിക്കുന്നു. മുക്തി ആഗ്രഹമില്ലാത്തവർക്ക് എന്നും ഭക്തിയുത സേവനം ചെയ്ത് കഴിയാം. അങ്ങനെയുള്ള ഒരു പ്രയോജനം നമുക്ക് ലഭിക്കുന്നു. എന്താണെങ്കിലും ഭൗതികതയിൽ നിന്നുള്ള ഒരു മോചന. ഭക്തിയുത സേവനം നമ്മൾ ശുദ്ധ സത്വഗുണത്തിൽ ചെയ്യുമ്പോൾ നമ്മൾ ഭൗതിക തലത്തിലായിരിക്കത്തില്ല അല്ലെ. അപ്പൊ ഒരു ഉന്നത തലത്തിൽ എത്തിക്കഴിഞ്ഞവരാണ് അങ്ങനെ ശുദ്ധ ഭക്തിയുത സേവനത്തില് ചെന്നെത്തുന്നത്. അപ്പൊ അവര് അതായത് ബ്രഹ്മഭൂതാവസ്ഥയിൽ എത്തിച്ചേർന്നു എന്നൊക്കെ നമ്മൾ ഭഗവത്ഗീതയെ പറഞ്ഞല്ലേ. അപ്പൊ അവരൊന്നും ഭൗതികമായിട്ടുള്ള ഒരു തരം ചിന്തകളും ഇല്ലാത്തവരാണ്. അപ്പൊ അങ്ങനത്തെ അവസ്ഥയില് അവർക്ക് എത്തിച്ചേരാനായിട്ട് നമുക്ക് സാധിക്കും. സംബന്ധവും ഭക്തിയുത സേവനത്തിലൂടെ സംബന്ധത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ നമുക്ക് ബ്രഹ്മഭൂതാവസ്ഥയിലേക്ക് എത്തിച്ചേരാം എന്നാണ് ഒന്നാമത്തെ സ്കന്ധം. അതിന്റെ എല്ലാം വിശദീകരണമായിരുന്നു. അതുപോലെ രണ്ടാമത്തെ സ്കന്ധത്തെ സൃഷ്ടിക്ക് ശേഷമുള്ള പ്രപഞ്ചത്തിന്റെ വർണ്ണനയെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ പ്രപഞ്ചം സൃഷ്ടിക്കപ്പെട്ടു കാരണോദകശായി വിഷ്ണുവിൽ നിന്ന് പല പല ബ്രഹ്മാണ്ടങ്ങൾ വന്നു. അതില് ഒരു ബ്രഹ്മാണ്ടത്തിൽ കാരണോദകശായി വിഷ്ണു ഗർഭോദയശായി വിഷ്ണു ആയിട്ട് പ്രവേശിക്കുന്നു അല്ലെ. അപ്പൊ അങ്ങനെ അവിടെ വെച്ചിട്ടാണ് ബ്രഹ്മാവിന്റെ ജനനം വരുന്നതും ബ്രഹ്മാവിലൂടെ 14 ലോകങ്ങളെ സൃഷ്ടിക്കുന്നത്. പിന്നെ ബ്രഹ്മാവ് ഉപസൃഷ്ടികൾ നടത്തുന്നു, വിസർഗം അല്ലെ, ഉപസൃഷ്ടികൾ നടത്തുന്നതും എല്ലാം അവിടെയാണ് വരുന്നത്. പിന്നെ നമ്മുടെ ഉള്ളിലിരിക്കുന്ന അതാണ് പരമാത്മാവ്. ആരാണ്? അതാരാണ്? തെറ്റണ്ട എന്ന് വെച്ചാൽ ആദ്യത്തെ ബ്രഹ്മാണ്ടങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നത് നമ്മൾ അത് ആലോചിച്ചാൽ മതി. ബ്രഹ്മാണ്ടങ്ങൾ സൃഷ്ടിക്കപ്പെടുമ്പോ കാരണോദകശായി, എല്ലാത്തിനും കാരണഭൂതൻ അല്ലെ, കാരണഭൂതൻ. അതിന് കോസൽ ഓഷൻ, കോസ് നമുക്കറിയാലോ. കോസ് എന്ന് വെച്ചാൽ കാരണം, കോസൽ ഓഷൻ എന്നാണ് പറയുന്നത്. അപ്പൊ എല്ലാത്തിനും കാരണം എന്ന് പറയുമ്പോ പ്രപഞ്ച സൃഷ്ടിക്ക് അല്ലെ, ബ്രഹ്മാണ്ടങ്ങളുടെ സൃഷ്ടിക്ക് കാരണം. പിന്നെ അത് കഴിഞ്ഞിട്ട് അടുത്ത ബ്രഹ്മാവിനെ സൃഷ്ടിക്കുന്നത് ഗർഭോദകശായി. അപ്പൊ അതിലാണ് 14 ലോകങ്ങളും നരകങ്ങളും എല്ലാം വരുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മളുടെ ഉള്ളില് അപ്പൊ ആദ്യം ബ്രഹ്മാണ്ടങ്ങൾ, അടുത്ത് ഒരു പ്രപഞ്ചം, ഒരു പർട്ടിക്കുലർ പ്രപഞ്ചം അല്ലെ, ഒരു പർട്ടിക്കുലർ ബ്രഹ്മാണ്ടം. അത് കഴിഞ്ഞിട്ട് ഓരോ വ്യക്തിയും, അങ്ങനെ ഓർത്താൽ മതി. അപ്പൊ എല്ലാം പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു പ്രത്യേക ബ്രഹ്മാണ്ടം, അത് കഴിഞ്ഞിട്ട് ഓരോ പ്രത്യേക ജീവസത്തകളിലും അല്ലെ, വ്യക്തി എന്നല്ല ജീവസത്തകളിലും. ജീവസത്ത എന്ന് പറയുമ്പോ എല്ലാ ജീവജാലങ്ങളും പെടും. വ്യക്തി എന്ന് പറയുമ്പോ മനുഷ്യർ മാത്രമേ പെടൂ അല്ലെ, മനുഷ്യജന്മത്തിലുള്ളവരും അസുരന്മാരും അവരൊക്കെ പെടും. അപ്പൊ ഇതെല്ലാം ജീവസത്തകളിലും. അതാണ് ക്ഷീരോദകശായ വിഷ്ണു. അതിലാണ് പ്രവേശിക്കുന്നത്. ക്ഷീരോദകശായ വിഷ്ണുവാണ് ഓരോ വ്യക്തിയിലും പരമാത്മാ രൂപത്തില് പ്രവേശിക്കുന്നത്. അപ്പൊ അങ്ങനെ ഓർത്താൽ മതി. പല പല ബ്രഹ്മാണ്ടങ്ങൾ, പിന്നെ ഒരു ബ്രഹ്മാണ്ടം, പിന്നെ ഓരോ ജീവസത്ത എന്നുള്ളത് ഓർത്താൽ മതി. അപ്പൊ അങ്ങനെ അപ്പൊ തെറ്റത്തില്ല. അപ്പൊ എന്താണ് ഈ സൃഷ്ടിക്ക് ശേഷമുള്ള പ്രപഞ്ചത്തിന്റെ വർണ്ണന. അപ്പൊ അതിലാണ് വിവിധ ഗ്രഹങ്ങൾ. ആദ്യം സൃഷ്ടി ഏതാണ്? ബ്രഹ്മാണ്ടങ്ങൾ അല്ലെ. അത് കഴിഞ്ഞ് ഓരോ ഗ്രഹങ്ങൾ എല്ലാം വരുന്നുണ്ട്, വിവിധ ഗ്രഹങ്ങൾ വരുന്നുണ്ട്. ഭഗവാന്റെ വിശ്വശരീരത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളായിട്ടാണ് വിവിധ ഗ്രഹങ്ങളെ വർണ്ണിച്ചിരിക്കുന്നത്. അപ്പൊ വിവിധ ഗ്രഹങ്ങൾ ഏതാണ്? ഭഗവാന്റെ ശരീരത്തിന്റെ വിശ്വശരീരമാണ്, വിശ്വശരീരമാണ്. അത് ഓർക്കണം.
ഏതാണ് വിശ്വരൂപം കണ്ടില്ലേ? ഏതാധ്യായത്തിലാണ് വിശ്വരൂപം കാണിക്കുന്നത്? 11 അല്ലേ? 11-ാമത്തെ അധ്യായത്തിലാണ്. അപ്പൊ ആ ശരീരത്തിന്റെയാണ് വിശ്വരൂപത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളായിട്ടാണ്. അതിലാണ് പർവ്വതങ്ങളും നദികളും ഓഷൻസും എല്ലാം വരുന്നത് അല്ലേ? അല്ല ഭഗവാന്റെ ശരീരത്തിലല്ല, ശരീരത്തിലാണ് വരുന്നത്. അപ്പൊ അതാണ് ഗ്രഹങ്ങളെ ഭഗവാന്റെ ശരീരത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളായിട്ടാണ് 2-ാം സ്കന്ധത്തിൽ വിവരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് 2-ാം സ്കന്ധത്തിനെ പ്രപഞ്ച ആവിഷ്കാരം എന്ന് പറയുന്ന, പ്രപഞ്ചത്തിൽ ഓരോ ഗ്രഹങ്ങളുടെ ഓരോ സ്ഥാനം അല്ലെ, സ്ഥാനം എന്തൊക്കെയാണ് എന്നുള്ളതാണ് അവിടെ പറയുന്നത്. അപ്പൊ അത് എന്തായിട്ട് വരുന്നു? പ്രപഞ്ച ആവിഷ്കാരം, സ്ഥാനം. 2-ാം സ്കന്ധത്തിന്റെ 10 അധ്യായങ്ങളുണ്ട്. ഈ അധ്യായങ്ങൾ ഞങ്ങൾ ശ്രീമദ് ഭാഗവതത്തിന്റെ ഉദ്ദേശ്യവും അതിന്റെ വിവിധ ലക്ഷണങ്ങളും വിവരിക്കുന്നു. അപ്പൊ ഭാഗവത ഉദ്ദേശ്യം ഒന്നും കൂടെ പറയുന്ന ഒരേ കാര്യം തന്നെ എല്ലാ സ്കന്ധങ്ങളിലും കുറച്ച് കുറച്ച് പറയും. ഓരോ സ്കന്ധത്തിനും ചില കാര്യങ്ങൾക്ക് കൂടുതൽ ഊന്നൽ കൊടുക്കും. പക്ഷെ എല്ലാ കാര്യങ്ങളും എല്ലാ സ്കന്ധത്തിലും ഉണ്ടായിരിക്കും. ഓരോ സ്കന്ധത്തിനും ഓരോ പ്രത്യേക കാര്യങ്ങൾക്ക് കൂടുതൽ ഊന്നൽ കൊടുക്കും. അങ്ങനെയാണ് രചന നടത്തിയിരിക്കുന്നത്. അപ്പൊ ഒരു കാര്യം 1-ാമത്തെ സ്കന്ധത്തിൽ പറഞ്ഞു കഴിഞ്ഞത് പിന്നെ ഒരു സ്കന്ധത്തിലും കാണത്തില്ല എന്നല്ല. എല്ലാ സ്കന്ധത്തിലും എന്ത് കാണും? അതിന്റെ പരാമർശം കാണും. പക്ഷെ ഓരോ സ്കന്ധത്തിനും പ്രത്യേക ഊന്നൽ എന്തെങ്കിലും ഒരു പർട്ടിക്കുലർ വിഷയത്തിന് കൊടുത്തിട്ടുണ്ടാകും എന്നാണ്. പ്രഥമ അധ്യായം ജീവിതത്തിന്റെ ജപത്തിന്റെ മഹിമയെ കുറിച്ച് പറയുന്നു. 1-ാമത്തെ അധ്യായം നമ്മൾ പഠിക്കാൻ പോകുന്ന നൂതന ഭക്തൻ എങ്ങനെയാണ് ഭഗവാന്റെ വിശ്വരൂപത്തെ ധ്യാനിക്കേണ്ടത് എന്ന പ്രക്രിയയെ കുറിച്ചുള്ള സൂചനയും പ്രഥമ അധ്യായത്തിലുണ്ട്. അപ്പൊ ഇതില് ആർക്ക് വേണ്ടിയിട്ടുള്ളതാണ്? അത് കനിഷ്ഠാധികാരി അല്ലെ, നൂതന ഭക്തന് വേണ്ടിയിട്ടുള്ളതാണ് ഈ പറയുന്ന വിശ്വരൂപത്തെ ആരാധിക്കുന്നത്. എപ്പോഴും ആരായിരിക്കും? നൂതന ഭക്തൻ ആയിരിക്കും. കനിഷ്ഠാധികാരി എന്ന് വെച്ചാൽ ഭക്തിയിലോട്ട് അങ്ങ് ഒരുപാട് വന്നിട്ടില്ല, അങ്ങനെയുള്ളവരാണ് വിശ്വരൂപത്തെ ആരാധിക്കുന്നത്. അപ്പൊ അവർക്ക് കൂടുതൽ അഗാധമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടില്ല. അപ്പൊ അത് ധ്യാനിക്കേണ്ടത് എങ്ങനെയെന്നുള്ള പ്രക്രിയയെക്കുറിച്ചും ഇതിൽ പറയുന്നുണ്ട്. ആദ്യ ശ്ലോകത്തിൽ പരീക്ഷിത്ത് മഹാരാജാവിന്റെ ചോദ്യങ്ങൾക്ക് ശുഭദേവ ഗോസ്വാമി ഉത്തരം നൽകുകയാണ്. എന്താണ്? മരണ ആസന്നമായ വേളയിൽ ശുഭദേവ മഹർഷിയോട് ചോദിച്ച ചോദ്യങ്ങളാണ് അല്ലെ, പരീക്ഷത്ത് ചോദിച്ചതാണ്. നമ്മളത് പഠിച്ചു കഴിഞ്ഞതാണ് അല്ലെ. മരണം ആസന്നമായ വേളയിൽ ഒരുവന്റെ കർത്തവ്യം എന്ത് എന്നതായിരുന്നു പരീക്ഷത്തിന്റെ ചോദ്യം അല്ലെ. എന്ത് ചിന്തിക്കണം, എങ്ങനെ ചിന്തിക്കണം, എങ്ങനെ സ്മരിക്കണം അല്ലെ, എങ്ങനെ പൂജിക്കണം എന്നൊക്കെയുള്ള ചോദ്യങ്ങളായിരുന്നു ചോദിച്ചിരുന്നത്. അപ്പൊ എന്താണ് പ്രധാന കർത്തവ്യം എന്നാണ്. അപ്പൊ ആ കർത്തവ്യത്തിനെ കുറിച്ച് മറുപടി പറയുന്നു. ശ്രീകൃഷ്ണന്റെ ഉറ്റ മിത്രമായ അർജുനന്റെ വംശജനായതിൽ അഭിമാനിച്ചിരുന്ന പരീക്ഷിത്ത് മഹാരാജാവിന് ശുഭദേവ ഗോസ്വാമിയുടെ ആഗമനം വളരെ ആനന്ദദായകമായിരുന്നു. അപ്പൊ അദ്ദേഹത്തിനോട് ചോദിക്കാൻ പറ്റിയ ചോദ്യങ്ങളെല്ലാം വളരെ ബുദ്ധിപൂർവമായിട്ടുള്ള ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. ഇത് ആർക്ക് വേണ്ടി മാത്രമല്ല, പരീക്ഷത്തിന് വേണ്ടി മാത്രമല്ല. കാരണം എന്താണ്? മരണം എല്ലാവർക്കും ഉണ്ട് അല്ലേ. ജനിച്ചു കഴിഞ്ഞാൽ മരണം ഉറപ്പാണ്. പിന്നെ ജനിക്കാതിരിക്കണമെങ്കിലുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ മനുഷ്യജന്മത്തില് ചെയ്യേണ്ടത്. അപ്പൊ അതെന്തായിരിക്കണം എന്നാണ് പരീക്ഷത്ത് ചോദിക്കുന്നത്. അപ്പൊ പരീക്ഷത്തിന് 7 ദിവസമുണ്ട്. ബാക്കിയുള്ളവർക്ക് എത്ര ദിവസം കാണുമെന്ന് ആർക്കും പറയാൻ പറ്റത്തില്ല അല്ലെ, മുൻകൂട്ടി പ്രവചിക്കാൻ പറ്റാത്തതാണ്. അപ്പൊ ഇദ്ദേഹത്തിന് 7 ദിവസം ഉണ്ടെന്നുള്ളത് ആ ശൃംഗി കൊടുത്തതാണ്. 7 ദിവസം ശൃംഗി നൽകിയതാണ് അല്ലെ, ഔദാര്യപൂർവ്വം നൽകിയതാണ്. അത് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ അദ്ദേഹത്തിന് 7 ദിവസമുണ്ട്. അപ്പൊ മറ്റുള്ളവർക്ക് അതറിയില്ല. അപ്പൊ എല്ലാവരും കരുതലോടെ ഇരിക്കണം അല്ലെ. അപ്പൊ കരുതലോടെ നമ്മൾ എന്ത് ചെയ്യുക? ഭഗവാനെ പ്രാപിക്കാനുള്ള പ്രയത്നങ്ങൾ ചെയ്യണം എന്നാണ്. അപ്പൊ എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഈ ചോദ്യം. ഹരേ കൃഷ്ണ. അപ്പൊ ഇതാ ചോദ്യങ്ങൾ ചോദിക്കാം. അവിടെ കൂടിയ മഹർഷിമാരോടൊക്കെ ചോദിച്ചപ്പോ അവിടെ വിഭിന്ന അഭിപ്രായമായിരുന്നു അല്ലെ. ഓരോരുത്തരും നൽകിയത് വിഭിന്ന അഭിപ്രായമായിരുന്നു. അപ്പൊ ഒരു അഭിപ്രായം ഐക്യത്തിലെത്താൻ അവിടെ എത്തിച്ചേർന്നവർക്ക് തന്നെ സാധിച്ചിരുന്നില്ല. പക്ഷെ എല്ലാവരാലും അംഗീകരിക്കപ്പെട്ട ശുഭദേവ ഗോസ്വാമി എത്തിയപ്പം പരീക്ഷത്തിന് വളരെ സന്തോഷമായി. കാരണം എന്താണ്? പരമജ്ഞാനിയാണ്, വ്യാസദേവന്റെ മകനാണ് അല്ലെ. അതേപോലെ മുക്തനാണ് അല്ലെ, മുക്താത്മാവാണ്. ഇവിടെ വസിക്കുന്നുവെങ്കിലും അദ്ദേഹം
ഭൗതിക ലോകത്തിലാണെങ്കിലും മുക്താത്മാവാണ്. അദ്ദേഹം വസ്ത്രം പോലും ധരിച്ചിട്ടില്ല. കാരണം എന്താണ്? അദ്ദേഹത്തിന് ഭൗതികമായിട്ടുള്ള ഒരു ലാഞ്ചന പോലും ഇല്ല, അല്ലെ? ഇപ്പൊ നമ്മൾ വസ്ത്രം ധരിക്കുന്ന എന്താ? നാണം മറയ്ക്കാനെന്ന് നമ്മൾ പറയല്ലേ? അപ്പൊ അദ്ദേഹത്തിന് നാണം എന്നുള്ള കോൺസെപ്റ്റേ ഇല്ല. അത്രയധികം അദ്ദേഹം അതീന്ദ്രിയ തലത്തിലിരിക്കുന്ന ആളാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരാൾ എത്തിച്ചേർന്നപ്പോ അത് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇതാണ് നദിയെ കുളിച്ചുകൊണ്ടിരുന്ന സ്ത്രീകൾ എന്താണ്, ഇദ്ദേഹം പോയപ്പോ ആരും മൈൻഡ് ചെയ്തില്ല. എന്താണ്, അവരാരും വസ്ത്രം ധരിക്കാനൊന്നും മെനക്കെട്ടില്ല. അതേസമയം വ്യാസദേവൻ വന്നപ്പോ എല്ലാവരും പെട്ടെന്ന് വസ്ത്രങ്ങളൊക്കെ ധരിച്ചു. അപ്പൊ വ്യാസദേവൻ ചോദിച്ചു, സുഖദേവൻ പോയപ്പോ എന്തുകൊണ്ട് ധരിച്ചില്ല? അപ്പൊ പറയുന്നുണ്ട് അദ്ദേഹം ഏതാണ് നിർമുക്തനാണ്, അല്ലെ? ഭഗവാൻ അതേസമയം വ്യാസ ഭഗവാൻ ആരാണ്? ഭൗതിക ലോകത്ത് ജീവിക്കുന്ന ഗൃഹസ്ഥനാണ്, അല്ലെ? അപ്പൊ അത് കാരണം എന്താ, മാനാഭിമാനങ്ങളൊക്കെ തോന്നുന്നയാളാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ വസ്ത്രങ്ങൾ ധരിച്ചത് എന്ന് പറയുകയുണ്ടായി. അപ്പൊ അങ്ങനെയുള്ള പരീക്ഷത്ത് എത്തിച്ചേർന്നത് വളരെ സന്തോഷം നൽകി. വ്യക്തിപരമായി അദ്ദേഹം വളരെ വിനമ്രനായിരുന്നുവെങ്കിലും ഭഗവാൻ കൃഷ്ണൻ പാണ്ഡുപുത്രരായ തന്റെ പിതാമഹന്മാരോട്, പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ സ്വന്തം മുത്തച്ഛനായ അർജുനനോട് കാട്ടിയ കരുണയിൽ അദ്ദേഹത്തിനുള്ള സന്തോഷം രേഖപ്പെടുത്തി. അപ്പൊ ഇവിടെ എന്താണ്, അദ്ദേഹം വന്ന് ഈ സുഖദേവ മഹർഷി എന്താണ് വളരെ വിനമ്രനായിരുന്നെങ്കിലും ഭഗവാൻ കൃഷ്ണൻ പാണ്ഡുപുത്രരായ തന്റെ പരീക്ഷത്ത് പറയുന്നത്, അല്ലെ? പിതാമഹന്മാരോട് പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ സ്വന്തം മുത്തച്ഛനായ അർജുനനോട് കാട്ടിയ കരുണയിൽ അദ്ദേഹത്തിനുള്ള സന്തോഷം രേഖപ്പെടുത്തി. അപ്പൊ സുഖദേവനെ പോലുള്ള ഒരു മുക്താത്മാവ് എത്തിയതില് എന്താണ്, അത് ഭഗവാൻ അയച്ചതാണ്, അല്ലെ? അപ്പൊ ഭഗവാൻ അയച്ച ഒരാളായിട്ടാണ് ആര് കാണുന്നത്? പരീക്ഷത്ത് കാണുന്നത്. കാരണം എന്താണ്, പരീക്ഷത്ത് ആരാണ്? പാണ്ഡുകുലത്തിലുള്ള ആളാണ്, അല്ലെ? അപ്പൊ ഏതാണ് പുത്രന്റെ പുത്രൻ, അർജുനന്റെ പുത്രന്റെ പുത്രനാണ്. അപ്പൊ അതേപോലെ അത്രയും സ്നേഹം ഭഗവാനോടുള്ള ആളാണ്, അല്ലെ? ഭക്തിയും സ്നേഹവും ഒക്കെ ഉള്ള ആളാണ്. അപ്പൊ ആ കൃഷ്ണൻ എന്ത് ചെയ്തു? ഭഗവാൻ ആരെയാണ് അയച്ചിരിക്കുന്നത്? ശുഭദേവനെ അയച്ചിരിക്കുകയാണ്. ഇതിലും ഭയങ്കര സന്തോഷം ഉണ്ടായി എന്നാണ്. കാട്ടിയ കാരുണ്യത്തില് ഇതാണ് അദ്ദേഹം സന്തോഷം രേഖപ്പെടുത്തിയത്. ഭഗവാൻ കൃഷ്ണന് പരീക്ഷിത്ത് മഹാരാജാവിന്റെ കുടുംബത്തിൽ വളരെ പ്രീതി ഉണ്ടായിരുന്നത് കൊണ്ടാണ് പരീക്ഷിത്ത് മഹാരാജാവിന്റെ മരണസമയത്ത് അദ്ദേഹത്തിന് ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രക്രിയയെ സഹായിക്കുവാനായി ശിവദേവ ഗോസ്വാമിയെ അയച്ചത്, അല്ലെ? നമുക്കറിയാം, നമുക്കൊരു പ്രത്യേക അത്യാവശ്യ ഘട്ടം വരുമ്പം നമ്മളെ സഹായിക്കുന്നവരാണ് ശരിയായിട്ടുള്ള സഹായി, അല്ലെ? അപ്പൊ ഇവിടെ മരണസമയമാണ്, ജീവിതത്തിന്റെ പരീക്ഷയാണ്. നമ്മൾ എഴുതുന്ന പരീക്ഷയല്ല, ഇത് അന്തിമ പരീക്ഷയാണ്, അല്ലെ? ഇനി ജനിക്കണോ, അല്ലെ? എവിടെ ജനിക്കണോ, എങ്ങനെ ജനിക്കണോ എന്നൊക്കെ എന്താണ് വിലയിരുത്തുന്ന ഒരു വലിയ പരീക്ഷയാണ്. ആ പരീക്ഷയിൽ സഹായിക്കാനാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്, അല്ലെ? ചെറുപ്പം മുതലേ കൃഷ്ണഭക്തനായിരുന്നത് കൊണ്ട് പരീക്ഷിത്ത് മഹാരാജാവിന് കൃഷ്ണനോട് സ്വാഭാവികമായ സ്നേഹമുണ്ടായിരുന്നു. ശുഭദേവ ഗോസ്വാമിക്ക് അദ്ദേഹത്തിന്റെ ഭക്തിയെക്കുറിച്ച് അറിയാമായിരുന്നു. അപ്പൊ ഗർഭപാത്രത്തിൽ വെച്ച് തന്നെ ഭഗവാനെ കാണാൻ കിട്ടിയ സൗഭാഗ്യം വേറെ ആർക്കും കിട്ടിയിട്ടില്ല, അല്ലെ? അത് ശുഭദേവ ഗോസ്വാമിക്കും അറിയാമായിരുന്നു എന്ന്. ആകെ തന്റെ കർത്തവ്യത്തെ കുറിച്ചുള്ള രാജാവിന്റെ ചോദ്യങ്ങളെ അദ്ദേഹം സ്വാഗതം ചെയ്തു. താൻ എന്ത് ചെയ്യണം എന്നുള്ള ചോദ്യമാണ് പരീക്ഷത്ത് ചോദിച്ചത്. അത് ശുഭദേവ മഹർഷി സ്വീകരിച്ചു. ഭഗവാൻ കൃഷ്ണനെ ആരാധിക്കലാണ് ഓരോ ജീവാത്മാവിന്റെയും ആത്യന്തിക കർത്തവ്യം എന്ന് പരീക്ഷിത്ത് മഹാരാജാവ് സൂചിപ്പിച്ചത് കൊണ്ട് ശുഭദേവ ഗോസ്വാമി ആ അഭിപ്രായത്തെ സ്വാഗതം ചെയ്തുകൊണ്ട് പറഞ്ഞു, താങ്കൾ കൃഷ്ണനെ കുറിച്ച് ചോദിച്ചതിനാൽ താങ്കളുടെ ചോദ്യം അതീവ ശ്രേയസ്കരമാണ്. ആദ്യ ശ്ലോകത്തിന്റെ വിവർത്തനം ഇപ്രകാരമാണ്. അടുത്ത ശ്ലോകം പറയുന്നതേ ഉള്ളൂ, അല്ലെ? അപ്പൊ ഇവിടെ പറയുന്ന എന്താണ്? ഭഗവാനെ കുറിച്ചുള്ള ചോദ്യമാണ് ആര് ചോദിക്കുന്നത്? നമുക്ക് മരണസമയത്ത് നമുക്ക് 7 ദിവസം എന്ന് പറയുമ്പോൾ സാധാരണ ഭൗതികതയിലുള്ള ആളുകള് എന്തെല്ലാം തയ്യാറെടുപ്പുകൾ നടത്തണം, അല്ലാതെ, അല്ലെ? നമ്മുടെ വസ്തുവകകൾ ആരുടെയൊക്കെ പേരിൽ എഴുതി വെക്കണം, ആരെയൊക്കെ ഏൽപ്പിക്കണം എന്നൊക്കെയുള്ള ചിന്തകളായിരിക്കും, അല്ലെ? ആകപ്പാടെ വെപ്രാളായിരിക്കും. ഇവിടെ ആ വെപ്രാളങ്ങളൊന്നും ഇല്ല. പിന്നെ എങ്ങനെ ഭഗവാനെ പ്രകീർത്തിക്കണം, സ്മരിക്കണം എന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ്. അപ്പൊ ഭഗവാന്റെ ചിന്തയാണ് പരീക്ഷത്തിന് ഉണ്ടായിരുന്നത് എന്നതുകൊണ്ട് തന്നെ അത് ഏറ്റവും പ്രധാനപ്പെട്ട ശ്രേയസ്കരമായിട്ടുള്ള ചോദ്യമായിട്ടാണ് ആര് കണക്കാക്കിയത്? ശ്രീദേവ സ്വാമി. ഹരേ കൃഷ്ണ. വാർദ്ധകൽപതരൂപസ്യ കൃപാ സിന്ധുഭേവ